സോ എന്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരിയർ ചൂസ് ചെയ്യുമ്പോൾ ഇറ്റ് ഷുഡൻ ബി ബേസ്ഡ് ഓൺ യുവർ പാരന്റൽ പ്രഷർ. അപ്പനും അമ്മയ്ക്കും പറഞ്ഞു തരാന്നുള്ള ഒരു പരിധിയുണ്ട്. സോ എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 12ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു 6 മാസം ഈ ഫീൽഡായിട്ട് ബന്ധമുള്ള എവിടെയെങ്കിലും വർക്ക് ചെയ്യാം. ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് വി വിൽ ഡിസൈഡ് വെദർ യു വാണ്ട് ടു ഡു ദിസ് ഓർ നോട്ട് ടു ഡു ഇറ്റ്. നോട്ട് ടു ഡു ഇറ്റ് ആണെങ്കിൽ ദെൻ യു ചൂസ് വാട്ട് യു വാണ്ട് ടു ഡു. Friendship is it's a very important pillar in your life. It will make you mature. It will make you think radically. It make you think emotionally. It will make you to accept another person differently. സ്കൂൾസിലും കോളേജിലും ഒക്കെ നമ്മൾ തോറ്റിട്ടുണ്ട്. പക്ഷേ but that doesn't mean that I failed in my life. I have a good career. ഓക്കെ സർ, ഈ ഒരു ഫീൽഡിലേക്ക് പഠിക്കാൻ വരുന്ന കുട്ടികളോട് സാറിന് എന്താണ് പറയാനുള്ളത്? ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് അറിയാമോ? നമ്മൾ ഒരു ഡിഗ്രി ജോയിൻ ചെയ്യുമ്പോൾ വി ആർ നോട്ട് ഈവൻ 18. നമ്മളൊരു 16-ന്ന് 17 അല്ലെങ്കിൽ 17-ന്ന് 18ലേക്ക് പോകുന്ന വയസ്സിലാണ് നമ്മൾ വി ആർ നോട്ട് ഈവൻ മച്യൂർഡ് എനഫ്. അതിൽ ഈ ജോലി എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിയർ പ്രഷർ അല്ലെങ്കിൽ പാരന്റൽ പ്രഷർ, ഇതാണ് എനിക്ക് ചെയ്യണം എന്ന് പറഞ്ഞു വരുന്ന സ്റ്റുഡൻസ് 2% കുറവേയുള്ളൂ. ഞാൻ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ബട്ട് നമ്മൾ ഈ ഡിഗ്രി ചെയ്യുമ്പോഴാണ് നമ്മൾ 18 വയസ്സാവുന്നത്. നമുക്കറിയാലോ, ഇവിടെ നമ്മുടെ രാജ്യത്തില് വോട്ട് ചെയ്യണമെങ്കിൽ 18 വയസ്സ് വേണം. ഡ്രൈവിംഗ് ലൈസൻസ് വേണമെങ്കിൽ 18 വയസ്സ് വേണം. ഡ്രിങ്കിങ് ഏജ് 18 വയസ്സാണ്. ബാംഗ്ലൂർ 21 പക്ഷെ ഡിഗ്രി ചെയ്യാൻ വേണ്ടിയിട്ട് 18 വയസ്സാവണ്ട. സോ എന്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരിയർ ചൂസ് ചെയ്യുമ്പോൾ ഇറ്റ് ഷുഡൻ ബി ബേസ്ഡ് ഓൺ യുവർ പാരന്റൽ പ്രഷർ. അപ്പനും അമ്മയ്ക്കും പറഞ്ഞു തരാന്നുള്ള ഒരു പരിധിയുണ്ട്. അവർ ഈ ഫീൽഡിൽ അല്ലാണ്ട് അവർ ഈ ഫീൽഡിനെ കുറിച്ച് പറയുന്നത് തെറ്റാണ് ഒന്നാമത്. 2, നമ്മുടെ പിയർ, നമ്മുടെ സുഹൃത്തുക്കൾ എന്താണ് ചെയ്യുന്നത് അത് തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അവരാണ് ഒരു 80% പേര്. പക്ഷെ നമ്മൾ തീരുമാനമെടുത്ത് ഈ ഫീൽഡിലേക്ക് വരണമെന്നുള്ളത് എടുക്കുമ്പോഴാണ് ഒരു കരിയർ പ്രോസ്പെക്റ്റീവ് ആണ്. സോ എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 12ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു 6 മാസം ഈ ഫീൽഡായിട്ട് ബന്ധമുള്ള എവിടെയെങ്കിലും വർക്ക് ചെയ്യാം. ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് വി വിൽ ഡിസൈഡ് വെദർ യു വാണ്ട് ടു ഡു ദിസ് ഓർ നോട്ട് ടു ഡു ഇറ്റ്. നോട്ട് ടു ഡു ഇറ്റ് ആണെങ്കിൽ ദെൻ യു ചൂസ് വാട്ട് യു വാണ്ട് ടു ഡു. ഡോണ്ട് ഗോ വിത്ത് എ പ്രഷർ. Don't go with the parental pressure. Don't go with your peer pressure that I am going to do this because they have influenced me. ഈ ഇൻസ്റ്റാഗ്രാമിന്റെ ഈ ടിവിയുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഇൻഫ്ലുവൻസ് ദ യൂത്ത് വെരി ബാഡ്ലി. ഒരു മാസ്റ്റർ ഷെഫ് ഓസ്ട്രേലിയ അല്ലെങ്കിൽ മാസ്റ്റർ ഷെഫ് ഇന്ത്യ കണ്ടിട്ട് ഈ കരിയർ ചൂസ് ചെയ്തവരാണ് 80%. ഈ പ്രോഗ്രാമിൽ കാണിക്കുന്നത് എല്ലാം നല്ല സൈഡുകൾ മാത്രമാണ്. ഇതില് എത്രമാത്രം വർക്ക് ചെയ്യണം, എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്നൊന്നും ഈ പ്രോഗ്രാമിൽ കൂടെ കാണിക്കുന്നില്ല. സോ ദേ ഗെറ്റ് ക്യാരിഡ് അവേ വിത്ത് വാട്ട് ഈസ് ബീൻ ഷോൺ ഇൻ ദ ടി വി. പക്ഷെ എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ട് മൈ അഡ്വൈസ് ഇസ് 6 months you work somewhere. That will decide you, that will give you a decision whether you like this job or not. If you like it, accept it wholeheartedly. If you don't like it, go and find out a career which is good for you. I was so fortunate that I had that opportunity to work somewhere to decide what I want to do in life. Okay, sir. Baking science and pastry arts ഇത് പഠിക്കാനായിട്ട് കേരളത്തിൽ നല്ല അക്കാഡമികൾ ഉണ്ടോ സാറിന്റെ ഒരു ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേക്കിംഗ് സയൻസ് ആൻഡ് പേസ്ട്രി ആർട്സ് പഠിക്കാൻ വേണ്ടി മാത്രം ഒരു സ്ഥലം ഇല്ല എന്നുള്ളതാണ്. നമ്മൾ കോമൺ ആയിട്ട് എന്താ ചെയ്യണമെന്ന് പറഞ്ഞൊരു ഹോട്ടൽ മാനേജ്മെന്റ് ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ബേക്കിംഗ് സയൻസ് ആൻഡ് പേസ്ട്രി ആർട്സ് അതാണ് ആ കാലമാണ് നമ്മൾ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇപ്പൊ ഒരു നാഷണൽ നാഷണൽ സ്കിൽസ് വന്നിട്ടുണ്ട് ഡൽഹിയിൽ. അതായത് ഗവൺമെന്റ് ഹാവ് ക്രിയേറ്റഡ് എ മിനിസ്ട്രി കോൾഡ് ആസ് മിനിസ്ട്രി ഓഫ് സ്കിൽസ് ആൻഡ് ഓണ്ടർപ്രണർഷിപ്പ്.
2015 ആ മിനിസ്ട്രി വരുന്നത്. നമ്മുടെ ഒട്ടുമിക്കാലും കോളേജുകളിൽ ഇത് പഠിപ്പിക്കുന്ന കോളേജുകളിൽ സിലബസ് ഈസ് നോട്ട് അപ്ഡേറ്റഡ്. 92 എന്തായിരുന്നു സിലബസ്, അത് തന്നെയാണ് 2022. എന്റെ അഭിപ്രായത്തിൽ 2022 സിലബസ് 2022 ഉണ്ടാക്കേണ്ടത്. 2023 ഈ സിലബസ് ഈസ് ഔട്ട്ഡേറ്റഡ്. ഇറ്റ് കാൺ ബി ദ സെയിം. സോ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്കൂളോ അല്ല ഒരു കോളേജോ ഇന്ത്യയിൽ ഇല്ല. സോ ദാറ്റ്സ് വൈ we decided that okay, we want to have a school or a college for this one, and that's how the lavonne started. So if you see that is what my thing is. I mean, we started lavonne because എനിക്കിത് പഠിക്കേണ്ടി വന്നത് പുറത്തു പോയിട്ടാണ്. So I don't want the people to go outside when you have an opportunity to do this in your country, and that's how the lavonne started. Okay, sir. ഈ ഒരു കോഴ്സിന് വേണ്ട ബേസിക് ക്വാളിഫിക്കേഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ സെൻസ്, അധ്വാനിക്കാനുള്ള മനസ്സ്, മൂന്നാമത് പറഞ്ഞാൽ ഇംഗ്ലീഷ് പ്രൊഫഷൻസി. ദീസ് ആർ ദ 3 things that you need to do this correctly. All other things are part of it, but other than these 3 things that I told you, patience, common sense and English proficiency, technically you don't need anything else. അധ്വാനിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ you can do whatever you want. ഓക്കെ സർ, ഈ ഒരു കോഴ്സിന്റെ ടൈം പീരീഡ് എങ്ങനെയാണ്? എത്ര നാളെ? It's a 9-month program, 6 months of academia, 3 months of internship, and then you start your career. Experience is what the biggest guru is. അതൊരു കോളേജിൽ നിന്നോ ഒരു ടീച്ചറിൽ നിന്നോ പഠിക്കാവുന്ന ഒരു സംഭവം ഒന്നാണ്. ഇതിപ്പോ നമ്മള് ഒരു പേപ്പർ തരുകയാണ്. ഈ പേപ്പറിൽ എന്താണ് എഴുതണേന്നുള്ളത് നമ്മളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. എന്റെ ജോലി എന്ന് പറഞ്ഞൊരു പേപ്പർ തരിക എന്നുള്ള, അതിൽ എന്ത് എഴുതണം, എങ്ങനെ എഴുതണം, ആരെഴുതണം, എപ്പോഴും എഴുതണം എന്ന് തീരുമാനിക്കുന്നത് ഇറ്റ് ഈസ് ഇൻ യുവർ ഹാൻഡ്. സോ ഏതെങ്കിലും ഒരു കോളേജിൽ പഠിച്ചതിന് എന്നുള്ള വലിയ അർത്ഥമൊന്നുമില്ല. പഠിച്ചത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഉള്ള കഴിവുകളിലാണ് നമ്മൾ ഈ കരിയർ, ഹൗ ദിസ് കരിയർ ഈസ് ഗോയിങ് ടു ഗോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. ഓക്കെ സാർ, ഈ ഒരു കാലഘട്ടത്തിലെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ പറ്റി സാറിന്റെ അഭിപ്രായം എന്താ? ഇതൊന്നും പറയാൻ ഞാൻ ആരുമല്ല. എഡ്യൂക്കേഷൻ നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം, അതായത് 10+2+3, അതായത് 10ാം ക്ലാസ്, പിന്നെ 12ാം ക്ലാസ്, പിന്നെ 3 വർഷത്തെ ഡിഗ്രി, ആൻഡ് ദെൻ യു സെർച്ച് ഫോർ എ ജോബ്. ഇറ്റ് ഷുഡന്റ് ബി ലൈക്ക് ദാറ്റ്. ഈ നമുക്ക് എന്താണ് ചെയ്യാൻ ആഗ്രഹം എന്നുള്ളത് ഇറ്റ് ഷുഡ് സ്റ്റാർട്ട് വെൻ വി ആർ ഇൻ 8th standard onwards എന്നാണ് എൻ്റെ അഭിപ്രായം. So that is what the National Skill Development Commission, NSDC, is trying to do. ഗാന്ധിജി പറഞ്ഞൊരു കാര്യമില്ലേ, അതായത് ഈ എഡ്യൂക്കേഷൻ്റെ ഒപ്പം തന്നെ വോളണ്ടറിലി ആയിട്ടുള്ള മറ്റു സ്കിൽസ് പെർഫോം ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി സ്കൂൾസിലും കോളേജസിലും ഉണ്ടായാൽ മാത്രമേ ഈ എഡ്യൂക്കേഷന്റെ ഇത് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രബുദ്ധരായ കേരളം, ഏറ്റവും സാക്ഷരതയുള്ള കേരളം, ബട്ട് ഓൺട്രപ്രണർഷിപ്പിലോ സ്കിൽ സെറ്റിലോ നമ്മള് ഇന്ത്യയിൽ 13ാം സ്ഥാനത്താണ്. ലോകത്തില് വി ആർ ഇൻ 154th സ്റ്റേജ്. പഠിക്കുന്നത് ഒരു കാര്യം, പഠിക്കുന്നത് അപ്ലൈ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ കാര്യം. സോ ദാറ്റ് ഈസ് വാട്ട് വി ഹാവ് ടു ട്രാൻസ്ഫോം ദിസ്. വാട്ട് ടു സ്റ്റഡി ഈസ് വൺ തിങ്, ഹൗ ടു യൂസ് വാട്ട് വി സ്റ്റഡി. അതായത് ഒന്ന് പറയുകയാണെങ്കിൽ എക്സാമ്പിൾ, a+b² a² + 2ab + b². ഇതെല്ലാവരും പഠിച്ചിട്ടുണ്ട്, നമ്മൾ പരീക്ഷ എഴുതിയിട്ടുണ്ട്, പാസ്സായിട്ടുണ്ട്, മാർക്ക് കിട്ടിയിട്ടുണ്ട്. വേർ ടു യൂസ് ഇറ്റ്, അവിടെയാണ് പ്രശ്നം. കോസ് തീറ്റ, സാൻ തീറ്റ, എല്ലാ തീറ്റയും നമ്മൾ പഠിച്ചു, പക്ഷെ വേർ ടു യൂസ് ഇറ്റ് ഐ സ്റ്റിൽ ഡോണ്ട് നോ. അല്ലെങ്കിൽ law of diminishing margin, additional benefit which a person derive from a given increase of a stock of a thing diminishes with every increase of the stock you already have. ഇതൊക്കെ നമ്മൾ കാണാപ്പാടം പഠിച്ചു, പക്ഷെ വേർ ടു യൂസ് ഇറ്റ് അത് പഠിപ്പിച്ചു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. സോ എഡ്യൂക്കേഷൻ, നമ്മുടെ എഡ്യൂക്കേഷന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. എഡ്യൂക്കേഷൻ ഈസ് വൺ തിങ്, applying what you studied is another thing. When you are going to bring this gap
when you are going to bring this gap shorter, that is when you will understand the value of education. ഓക്കെ സർ, ഈ ഒരു കരിയറിലേക്ക്, ഈ ഒരു സ്ട്രോങ് ആൻഡ് സ്റ്റേബിൾ കരിയറിലേക്ക് എത്താൻ സർ ഒരുപാട് സ്ട്രഗിൾസ് ഫേസ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പൊ വെൻ യു ലുക്ക് ബാക്ക് ഓൾ ഡേ, ആ ഒരു 5-10 വർഷം മുന്നേ ഉള്ള ആളാണോ ഇപ്പോ? അല്ല, one thing, പക്ഷെ that doesn't mean that my struggles are over. Every day is a struggling day. How we are struggling in terms of ideas, in terms of research, in terms of development, in terms of analyzing the market. Every day is a challenge. ഇന്നത്തെ മാർക്കറ്റല്ല ഇന്നത്തെ മാർക്കറ്റ്, ഇന്നത്തെ മാർക്കറ്റല്ല നാളത്തെ മാർക്കറ്റ്. സോ ദാറ്റ് സ്ട്രഗിൾ ഈസ് ഗോയിങ് ടു ബി ദർ, ഈസ് ഗോയിങ് ടു ബി എവർ ചലഞ്ചിങ് ഫോർ ഷുവർ. പക്ഷേ every day when you learn from this, and that is making you mature, that is making you stronger. So 10 വർഷത്തിന് മുമ്പുള്ള ആളല്ല ഞാൻ, അടുത്ത 10 വർഷത്തിൽ ഞാൻ വേറെ ഒരാളായിരിക്കും മാറുന്നത്. ബട്ട് that is because this career is giving me maturity to think beyond what it is actually. ഓക്കെ സർ, സാറിന്റെ യങ്ങർ സെൽഫിനോട് സാറിന് എന്താണ് പറയാനുള്ളത്? എന്തെങ്കിലും സജഷൻസ് കൊടുക്കാനുണ്ടോ? ഞാൻ ഒറ്റ കാര്യമേ പറയുള്ളൂ, സ്റ്റോപ്പ് തിങ്കിങ് വിത്ത് യുവർ ബ്രെയിൻ, സ്റ്റാർട്ട് തിങ്കിങ് വിത്ത് യുവർ ഹാർട്ട്. കാരണം ബ്രെയിൻ ഈസ് വെരി സ്ട്രാറ്റജിക് ഇൻ നേച്ചർ, ഹാർട്ട് ഈസ് വെരി ഇമോഷണൽ ഇൻ നേച്ചർ. സോ when you take a career thought process, or stop thinking with the brain, start thinking with your heart. Okay. Sir, what is your philosophy about friendship? Friendship, the most important thing which will guide you, which will support you emotionally, that is what friendship is. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയാം. There's a limitation to your dear ones that we can speak to, അല്ലെ? അപ്പനും അമ്മയുടെ അടുത്തും ചേച്ചിമാരുടെ അടുത്തും അവരുടെ പിള്ളേരുടെ അടുത്തും പറയുന്നതെല്ലാം നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയാം. Friendship is it's a very important pillar in your life. It will make you mature. It will make you think radically. It make you think emotionally. It will make you to accept another person differently. So that's what friendship for me is. It is one of the most important pillars of my life, and in future also it is going to be the same. Okay, sir. What is your concept about happiness and success? രണ്ടും തമ്മിൽ correlate ചെയ്യാൻ പറ്റുന്നുണ്ടോ? As I said, it's all a state of mind. So now when you are going to think it from a brain, then the brain thinks this very strategically. But when you are thinking with your heart, it will allow you to think emotionally, more radically, more conceptively. So that is what my thought process on happens. ഓക്കെ സർ, ലൈഫിൽ ഒരു ഡ്രോപ്പ് അല്ലെങ്കിൽ ഒരു തോൽവി സംഭവിക്കുമ്പോൾ സർ അതിനെ എങ്ങനെ നോക്കി കാണുന്നു? It is just helping you to be better. എനിക്ക് തോന്നുന്നില്ല, I was not a very good student. സ്കൂൾസിലും കോളേജിലൊക്കെ നമ്മൾ തോറ്റിട്ടുണ്ട്, പക്ഷേ but that doesn't mean that I failed in my life. I have a good career. If I was thinking about this failure and sit on this and I'm going to brag about it, I wouldn't have been here and you would not be interviewing me, right? If I was thinking about that failure and I'm going to brag about it and continuously thinking about it, I won't be sitting in front of you. There won't be any conversation like this. So it is part of the life. It is making you stronger. അതുപോലെ തന്നെ സാർ പറഞ്ഞല്ലോ, സാർ 10th കഴിഞ്ഞ് പല ഫീൽഡിലും വർക്ക് ചെയ്ത് നോക്കിയിട്ടാണ് സാർ ഈ ഒരു ഫീൽഡിലേക്ക് കടന്നു വന്നതെന്ന്. ആ എല്ലാ മാതാപിതാക്കന്മാരും ആ ഒരു രീതിയിൽ ചിന്തിക്കണമെന്ന് ഒരു ഉറപ്പുമില്ല ഈ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ പോലും. അപ്പോൾ ഇങ്ങനെ പോവാനായിട്ട് ആഗ്രഹിക്കുന്ന കുട്ടികളോടും അവരുടെ മാതാപിതാക്കന്മാരോടും സാറിന് എന്താണ് പറയാനുള്ളത്? നമ്മൾ എന്താവണമെന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കുന്നത്, അല്ലെ? അതാണ് പോയിന്റ് നമ്പർ 1. പോയിന്റ് നമ്പർ 2 എന്ന് പറയുന്നത്, അപ്പനും അമ്മയ്ക്ക് അവര് വളർന്നു വന്ന ഒരു സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ സൊസൈറ്റി നിർദ്ദേശിച്ച കുറെ സംഭവങ്ങളുണ്ട്. പക്ഷെ സൊസൈറ്റി ഈസ് നോട്ട് ഗോയിങ് ടു ഫീഡ് യു, സൊസൈറ്റി ഈസ് നോട്ട് ഗോയിങ് ടു ഗിവ് യു ഫുഡ്, സൊസൈറ്റി ഈസ് നോട്ട് ഗോയിങ് ടു ഗിവ് യു എ ഡിഗ്രി, സൊസൈറ്റി ഈസ് നോട്ട് ഗോയിങ് ടു ഗിവ് യു എ കരിയർ. അതെല്ലാം നമ്മൾ തന്നെ തീരുമാനിക്കണം. സോ ഹൂ ഇസ് സൊസൈറ്റി? സൊസൈറ്റി ഈസ് എ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, അല്ലെ? കുറെ ആളുകൾ കൂടുന്നതാണ് ഈ സൊസൈറ്റി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അപ്പനും അമ്മമാർക്കും അവർക്ക് പറഞ്ഞു തരാനുള്ളൊരു അവർക്ക് പറഞ്ഞു തരാനൊരു ലിമിറ്റേഷൻ ഉണ്ട്. അവർ അത്രയും എക്സ്പോസ്ഡ് ആയിട്ടില്ല. അത് അവരുടെ
കുറ്റമല്ല, നമ്മുടെയും കുറ്റമല്ല. സോ ഞാൻ എന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം ചെയ്തു. ഞാൻ പോയി ഒരു ഹോട്ടലിൽ ചോദിച്ചു, ക്യാൻ ഐ ഇന്റേൺ ഫോർ 1 month. അവര് കേരളത്തിലാണ് അത് സംഭവിച്ചത്, കസിനോ ഹോട്ടലിലാണ് സംഭവിച്ചത്. 10ാം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രി തുടങ്ങുന്നതിന് മുമ്പ് ഒരു 6 മാസത്തെ ഗ്യാപ്പ് ഉണ്ട്. ഈ 6 മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് 12ാം ക്ലാസ്സിന്റെ മാർക്ക് വരും എന്നുള്ള പേടിയിലാണ് ഒരു 3 മാസം. പിന്നെ അടുത്ത 3 മാസം എന്ന് പറഞ്ഞാൽ ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നതാണ്. ഒരു പേടി കാലമാണ്. പക്ഷെ ഇതും കൂടി അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയി ഈ ഹോട്ടലിൽ ഞാൻ പോയി ചോദിച്ചു, CGH ഹോട്ടൽ, ഇപ്പോഴത്തെ CGH, അന്ന് കാസിനോ, ചോദിച്ചു, ഞാൻ ഒരു മാസം ഇവിടെ വർക്ക് ചെയ്തോട്ടെ, ഐ ജസ്റ്റ് വാണ്ട് ടു നോ ഹൗ ഇറ്റ് ഇസ്. ദേ ഹോൾ ഹാർട്ടഡ്ലി അക്സെപ്റ്റഡ്. ഇപ്പൊ ഒരു സ്റ്റുഡന്റ് പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്തായാലും അക്സെപ്റ്റ് ചെയ്യും. കാരണം ദേ വോണ്ട് പീപ്പിൾ, ദേ ആർ ഫാർ മോർ കോമ്പറ്റീവ് ദാൻ വാട്ട് ഇറ്റ് വാസ് റൈറ്റ് നൗ. അതിനൊരു തോട്ട് പ്രോസസ് മതി. ഞാൻ കലാഭവനില് 9 വർഷം ഞാൻ തബല പഠിച്ച, 9 വർഷം. Then I was seeing the career on this music direction അല്ലെങ്കിൽ മ്യൂസിക് എഞ്ചിനീയറിംഗ്. ഒത്തിരി എന്റെ ക്ലാസ്മേറ്റ്സ് 2 പേര് വേൾഡ് ഫേമസ് ആയിട്ടുള്ള 2 മ്യൂസീഷ്യൻസ് ആണ്. ഞങ്ങൾ ഒരുമിച്ച് ഓർക്കസ്ട്ര ടീമിലും ഗാനമേളയിലും വായിച്ചിരുന്ന 2 പേര് വേൾഡ് ഫേമസ് മ്യൂസീഷ്യൻസ് ആണ്. ഒരാൾ എ ആർ റഹ്മാന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്, ഒരാള് കെനിജി എന്ന് പറയുന്ന ഒരു മ്യൂസിക് സാക്സോഫോണിസ്റ്റിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാർ, വേൾഡ് ഫേമസ് ആയിട്ടുള്ളവർ. അവര് തീരുമാനിക്കായിരുന്നു, വേണ്ട ഞാൻ എഞ്ചിനീയറിംഗിന് പോയിക്കോളാം, മ്യൂസിക്കിനൊക്കെ വിട്ടേക്കാം എന്ന് പറയുകയാണെങ്കിൽ വി ലോസ്റ്റ് 2 മ്യൂസീഷ്യൻസ് ഇൻ ദ വേൾഡ്, അല്ലെ? ഞാൻ സേക്രഡ് ഹാർട്ട് കോളേജിലാണ് പഠിച്ചിരുന്നത്, പ്രീ ഡിഗ്രി, ലാസ്റ്റ് ബാച്ച് ഓഫ് പ്രീ ഡിഗ്രി. അന്ന് അവർ പറയണില്ല, നീ പഠിച്ചത് മാത്രം പഠിച്ചാൽ മതി, ഈ ഗാനമേളയിലൊന്നും നീ വായിക്കണ്ട എന്ന് പറയുമായിരുന്നെങ്കിൽ ഇന്നത്തെ ഞാൻ ഉണ്ടാവുമായിരുന്നില്ല, അല്ലെങ്കിൽ ഇന്നത്തെ അവരുണ്ടാവുമായിരുന്നില്ല. ടോണി, ദീപക് ദേവ്, ഞങ്ങളൊക്കെ ഒരുമിച്ച് വരുന്നത്, വിജയ്, അപ്പു, ലോകം കണ്ട ഏറ്റവും വലിയ മ്യൂസിക് എഞ്ചിനീയേഴ്സ് ആണ് അവര്, മ്യൂസീഷ്യൻസ് ആണ് അവര്. എ ആർ റഹ്മാന്റെ ലൈവ് പ്രോഗ്രാമിൽ കീബോർഡ് വായിക്കുന്നതാണ് ടോണി. പുള്ളിയുടെ മ്യൂസിക് കമ്പോസ് ചെയ്യണം, പെലെ എന്ന് പറയുന്ന മ്യൂസിക്, സ്ലം ഡോഗ് മില്യൺ, അവരുടെ നെയിം ലിസ്റ്റ് കൊടുത്തു നോക്കി, ഈ മലയാളികളൊക്കെ കാണാൻ പറ്റും അവിടെ. സോ അവര് തീരുമാനിക്കായിരുന്നു എന്നോ മൈ കരിയർ ഈസ് ഡിഫറെന്റ് എന്ന് തീരുമാനിക്കായിരുന്നെങ്കിൽ നമ്മള് ഇവരൊന്നും കാണാനേ പോകുന്നുണ്ടായിരുന്നില്ല. സോ ഇതൊക്കെ നമ്മുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആണ് ജോബൻ. നമ്മൾ തീരുമാനിക്കണം ഹൗ യു വാണ്ട് അവർ കരിയർ ടു ബി. അത് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആർക്കും നമ്മൾ തടുക്കാൻ പറ്റില്ല. സർ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഹോട്ടൽ മാനേജ്മെന്റ് ഈ ഒരു ഫീൽഡിലാണെങ്കിൽ പോലും ഒത്തിരി മാറ്റങ്ങളാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്സ്കില്ലിന്റെ ഇമ്പോർട്ടൻസിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ? അപ്സ്കില്ലിംഗ് ഈസ് വൺ ഓഫ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ്. അതാണ് ഞാൻ ഏഞ്ചൽ വെച്ചപ്പോൾ പറഞ്ഞത്. ഞാൻ 2 കൊല്ലം കൂടുമ്പോൾ ഞാൻ എന്തെങ്കിലും പുറത്തു പോയി പഠിച്ചിട്ട് തരും. പക്ഷെ AI-ക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഒരു ഫുഡ് ഉണ്ടാക്കാൻ AI-ക്ക് പറ്റില്ല. ഇപ്പൊ അത് ഒരു എന്താ പറയണേ, കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്തേക്കുന്ന ഒരു റെസിപ്പി വെച്ച് AI-ക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. എൻ്റെ ഒരു കരിയർ അനുസരിച്ച് AI-യുടെ അടുത്ത് പറയാണ്, നീ ഒരു വെഡിങ് കേക്ക് ഉണ്ടാക്കുക എന്ന് പറയുകയാണെങ്കിൽ AI-ക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. AI-യുടെ അടുത്ത് പറയാണ്, എന്നെ ലോകം അംഗീകരിക്കുന്ന ഒരു ഷെഫാക്കി മാറ്റ് എന്ന് AI-യുടെ അടുത്ത് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ AI-യുടെ അടുത്ത് പറയാൻ പറ്റില്ല, ഞാൻ ഇങ്ങനെ ഒരു റിസർച്ച് ചെയ്യേണ്ട, നീ എനിക്ക് വേണ്ടി ഒരു ബുക്ക് എഴുത് എന്ന് AI-യുടെ അടുത്ത് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ allow me to use my brain significantly എന്ന് AI-യുടെ അടുത്ത് പറയാൻ പറ്റില്ല. സോ AI-ക്ക് റെസ്ട്രിക്ഷൻസ് ഉള്ള ഒത്തിരി സംഭവങ്ങളുണ്ട്. എനിക്ക് മനസ്സമാധാനം തരൂ AI എന്ന് പറയാൻ പറ്റില്ല. There are restrictions. So upskilling is something which is very very critical. അത് ലോകത്തിനെ ധരിപ്പിക്കാനേക്കാട്ടും നല്ലത് ആദ്യം നമ്മളെ തന്നെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അതായത് ഐ നീഡ് അപ്സ്കില്ലിംഗ്. 2005 പഠിച്ചിറങ്ങിയ സംഭവങ്ങളൊന്നുമല്ല നമ്മളിപ്പോ ചെയ്യണത്, അല്ലെ? നമ്മള് 10ാം ക്ലാസ്സിൽ പഠിച്ച സംഭവങ്ങളൊന്നുമല്ല നമ്മളിപ്പോ ചെയ്യണത്. സോ it is part and parcel of it. Upskilling, upgrading yourself is the most critical part if you want to continue in a career that you have chosen.
സർ Okay, sir. അതുപോലെ തന്നെ ലവോൺ അക്കാഡമിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത് അത് എങ്ങനെ? lavonne you have to be 16 years old. അതാണ് മെയിൻ ക്രൈറ്റീരിയ. യു ഷുഡ് ഹാവ് ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി. നമ്മള് നമ്മളൊരു 9 months പ്രോഗ്രാം അല്ലെങ്കിൽ 6 months പ്രോഗ്രാം നമ്മൾ ചെയ്യുന്നത് മെജോറിറ്റി ഇപ്പൊ ഈ ബാച്ചിന് എടുക്കുവാണെങ്കിൽ 80 സ്റ്റുഡൻസ് ഉള്ള ബാച്ചിൽ 37 പേര് എഞ്ചിനീയേഴ്സ് ആണ്, 4 ഡോക്ടേഴ്സ്, 4 ആർക്കിടെക്ട്സ്. അങ്ങനെയാണ് സ്റ്റുഡൻസിന്റെ ഡെമോഗ്രാഫി ഈ പ്രാവശ്യം. സോ വാട്ട് ഡസ് ഇറ്റ് മീൻ? ഇറ്റ് സിംപ്ലി അത് 16 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ഉള്ള സ്റ്റുഡൻസ് ഉണ്ട്. What it mean that at one point of time we decided that we have chosen a wrong thing. That's why I want to do baking science and pastry. Something I wanted to do, my parents didn't allow me that point of time. That's why I want to get into this profession. എന്ന് ഉദ്ദേശിച്ച് വരുന്നവരാണ് മെജോറിറ്റി. സോ lavonne very simple. You just have to ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്, അപ്ലൈ ചെയ്യുക. Then we will scrutinize this. Then we will tell you that yeah, this is when your course is going to start. നോർമലി 2 വർഷം മുന്നേ നമ്മുടെ പ്രോഗ്രാം ഫുൾ ആയിരിക്കും. നമ്മൾ അനൗൺസ് ചെയ്ത് ഒരു ദിവസത്തിനുള്ളിൽ നമ്മുടെ കോഴ്സ് ഫിൽ ആവും. സോ 1 year അല്ലെങ്കിൽ 1.5 years പ്രയറെ നമ്മൾ പ്രോഗ്രാം അനൗൺസ് ചെയ്യും. സോ വെയിറ്റിംഗ് ടൈം ഇപ്പോൾ 2024 വരെയാണ്. 2024 ജൂണിലാണ് നമ്മളിപ്പോൾ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. അത് ഈ മാസം തന്നെയാണ്. ഈ ഒരു ഇന്റർവ്യൂവിൽ നമുക്ക് ബേക്കിംഗ് സയൻസ് ആൻഡ് പേസ്ട്രീനെ പറ്റിയും അതുപോലെ തന്നെ എങ്ങനെ ഈ ഒരു ഫീൽഡിലേക്ക് നമുക്ക് എത്തിപ്പെടാം എന്നതിനെ കുറിച്ചും ഈ ഒരു ഫീൽഡിൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചും ഒക്കെ നമുക്ക് വേണ്ടി ഷെയർ ചെയ്ത് നമ്മൾക്ക് അതിനെപ്പറ്റി പറഞ്ഞു തന്ന ഡോക്ടർ ഷെഫ് എവിന് താങ്ക് യു സോ മച്ച്. Thank you so much for having me. It was an honor. And your questions were completely different. And I really appreciate the time that you have taken to ask me this. Thank you so much. Thank you, sir. Thank you. Thank you, sir. Bye.